ദുബായിലെ ദൈറയിൽ ക്രീക്കിന്റെ തീരത്തു നിൽക്കുകയാണ് ഞാൻ. ദൈറ ഓൾഡ് സൂക്കിന് സമീപത്തെ പിയറിനു സമീപം. ക്രീക്കിനെ മറികടക്കാൻ ഒരു അബ്രയിൽ കയറണം. ഉടനെ പുറപ്പെടുന്ന ഒരു അബ്രയിലേക്ക് കയറി ചെന്നു. ദൈറയിലെ ഓൾഡ് സൂക്കിനടുത്തു നിന്നും ക്രീക്കിനപ്പുറം ബർദുബായിലെ ഓൾഡ് സൂക്കിനടുത്തേക്കാണ് പോകേണ്ടത്. ഒരേ സമയം 20 പേരെ മാത്രമേ ഇന്നാട്ടിൽ അബ്ര എന്ന് പൊതുവെ അറിയപ്പെടുന്ന ചെറു മരബോട്ടിൽ കയറ്റുകയുള്ളൂ. പല സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന അബ്രകൾ ആളുകളുമായി ഇവിടേക്കെത്തുന്നു. പലപ്പോഴും 3 മിനിറ്റ് ഇടവിട്ട് മറുകരയിലേക്ക് ഇത്തരം അബ്രകൾ ഇവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. അവയിൽ വലിയൊരു ശതമാനം യാത്രക്കാർ ടൂറിസ്റ്റുകളാണ്. ക്രീക്കിന്റെ ഇരുകരകളിലേക്കും പോകേണ്ട സാധാരണക്കാർ ആശ്രയിക്കുന്നതും അബ്രകളെ തന്നെയാണ്.